കത്തോലിക്ക സഭയുടെ വിശ്വാസ നിക്ഷേപം, അപ്പസ്തോലിക അനുശാസനം, അതാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത്. ഈ വിശ്വാസ നിക്ഷേപ പഠന കളരിയിൽ 974-ാമത്തെ എപ്പിസോഡാണ് നമ്മൾ. എന്നാൽ ഈ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ വലിയ ഒരു സഭാപ്രബോധനമായ, വളരെ ആനുകാലിക പ്രസക്തിയുള്ളതും, അതിൻ്റെ അഭാവം ആണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായത് എന്ന് വിശേഷിപ്പിക്കാവുന്നതുമായ കിഴക്കിൻ്റെ വെളിച്ചമാണ്. ഈ വെളിച്ചമില്ലാഞ്ഞതുകൊണ്ടാണ് ഈ വെളിച്ചം വേണ്ട രീതിയിൽ പ്രകാശിപ്പിക്കാഞ്ഞതുകൊണ്ടാണ് ഈ എറണാകുളം അങ്കമാലി രൂപതയുടെ കുർബാന പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതെന്ന് ഇതിനകം ഇത് പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി. സ്നേഹമുള്ളവരെ, തർക്കം കൊണ്ടും വ്യാഖ്യാനം കൊണ്ടും ഒന്നും ഇത് സോൾവ് ആവില്ല. വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ വളരെ വലിയ ഒരു പ്രഖ്യാപനം ഇതാണ്: ദ വൺ ഹു ഹാസ് ഫെയ്ത്ത് നീഡ് നോ എക്സ്പ്ലനേഷൻ. ദ വൺ ഹു ഹാസ് നോ ഫെയ്ത്ത് നോ എക്സ്പ്ലനേഷൻ ഈസ് പോസിബിൾ. അതാണ് ഇന്നത്തെ അവസ്ഥ. മാർപ്പാപ്പ പോലും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അത് സ്വീകരിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം അതാണ്. വിശ്വസിക്കുന്നവരോട് പറയേണ്ട ആവശ്യമില്ല, വിശ്വസിക്കാത്തവരോട് എത്ര പറഞ്ഞിട്ടും പ്രയോജനമില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പോൾ ഉള്ള ദൗത്യം, ഈ വിശ്വാസത്തിൻ്റെ പ്രകാശം നമ്മൾ സ്വീകരിച്ച് ഈ ക്ലാസ് നമ്മൾ പഠിച്ചു, നമുക്കതുകൊണ്ട് വളരെ പ്രത്യാശയോടെ പ്രാർത്ഥിക്കണം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഈ കിഴക്കിൻ്റെ വെളിച്ചം, അത് 1995 ഇറങ്ങിയത് ഇപ്പോഴും പ്രകാശം കിട്ടാതെ ആയിരിക്കുന്ന ഒരവസ്ഥയാണ് സഭയിൽ. സഭാപ്രബോധനങ്ങളോടുള്ള ആ എളിമയോടെയുള്ള സ്വീകരണത്തിൽ മാത്രമേ നമ്മൾ വിജയിക്കുകയുള്ളൂ. അതിനാൽ നമുക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാതെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു സാക്ഷ്യമുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയ രണ്ട് അനുഗ്രഹങ്ങൾ പറയാനായിട്ടാണ്, രണ്ട് സൗഖ്യം പറയാനായിട്ടാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ ക്ലാസ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ എണീറ്റ് വന്നപ്പോൾ എനിക്ക് ശക്തമായ നെഞ്ചുവേദനയായിരുന്നു, ഭയങ്കര പെയിൻ ആയിരുന്നു, എനിക്ക് ഇരിക്കാൻ വയ്യായിരുന്നു. പക്ഷേ ഞാനത് ബ്രദറിൻ്റെ ആ പ്രാർത്ഥനയിൽ ഇരുന്ന് കൂടി, അപ്പോൾ എനിക്ക് ആ നെഞ്ചിൻ്റെ ആ വേദന, ശക്തമായ വേദന അതങ്ങ് മാറിയിട്ട് ഇപ്പം ഇന്ന് വരെ എനിക്കത് ഉണ്ടായിട്ടില്ല. ആ വേദന എനിക്ക് കൂടെ കൂടെ ഉണ്ടാകുന്നതായിരുന്നു ഇതുവരെ. ഇന്നിപ്പോൾ 8 ദിവസമായി ആ വേദന ഉണ്ടായിട്ടില്ല. പിന്നെ രണ്ടാമത്തെ അനുഗ്രഹം, ഇന്ന് ഞാൻ ക്ലാസ് കൂടാൻ എണീറ്റ് വന്നപ്പോൾ എനിക്ക് എണീറ്റ് കസേരയിൽ ഇരിക്കാൻ വയ്യായിരുന്നു, ഭയങ്കര ശക്തമായ വേദനയായിരുന്നു. നാട്ടു കാലിൻ്റെ, ബ്രദർ പറഞ്ഞ പോലെ ആ കാലിൻ്റെ എളിക്കായിട്ട് ഭയങ്കര പെയിനായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഞാൻ പിന്നെ ഒരു പ്രകാരമൊക്കെ ഇരുന്ന് കൂടി കൂടി കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ആ വേദന ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആ വേദന അങ്ങ് മാറി. അങ്ങനെ രണ്ട് അനുഗ്രഹങ്ങൾ ദൈവം എനിക്ക് തന്നു, അപ്പം അത് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഓരോരുത്തരെ ഓരോ പ്രവചനത്തിന് ശേഷവും കർത്താവ് അരുളി ചെയ്യുന്ന അടയാളങ്ങൾ അടയാളമാണെന്ന് കൂടിയേറ്റ് പറഞ്ഞുകൊണ്ട് അത് സാക്ഷ്യപ്പെടുത്തുന്നതല്ലായിരിക്കും. അങ്ങനെ സാക്ഷ്യപ്പെടുത്തണം. അങ്ങനെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ കർത്താവിൻ്റെ കൂടുതൽ ശക്തമായ അഭിഷേകം നമ്മളിലേക്ക് ഒഴുകും. വരുവിൻ, നമുക്ക് പ്രവചനത്തിനായി കാതോർക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, എന്റെ വാത്സല്യ ഭാജനങ്ങളെ, ഞാനാകുന്നു നിങ്ങളുടെ കോട്ട. ഞാൻ ഒരു കോട്ട പോലെയാണ്, നിങ്ങളുടെ കോട്ടയും സംരക്ഷണവും ഞാൻ തന്നെയാണ്. ഈ കോട്ട ആർക്കും ചാടി ജയിക്കാൻ പറ്റില്ലാത്ത കോട്ടയാണ്. ഈ കോട്ടയുടെ അകത്ത് നിങ്ങളെ ഞാൻ
എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ സംരക്ഷിച്ചിരിക്കുന്നത് പോലെ, അഥവാ അതാണ് കോട്ട. എൻ്റെ ഹൃദയത്തിൽ നിങ്ങളെ ഞാൻ സംരക്ഷിക്കുന്നതാണ് ഈ കോട്ട. നിങ്ങൾ സ്വീകരിക്കണം എൻ്റെ സംരക്ഷണത്തെയും എൻ്റെ പരിപാലനയെയും എൻ്റെ ജ്ഞാനത്തെയും എൻ്റെ അനുഗ്രഹത്തെയും നിങ്ങൾ സ്വീകരിക്കുമ്പോൾ നിങ്ങളും ഞാനും ഒന്നായി. നിങ്ങളും ഞാനും ഒന്നാണ്. ഞാനാകുന്ന മുന്തിരിച്ചെടിയുടെ തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ശാഖകളാണ് നിങ്ങൾ ഓരോരുത്തരും. ഞാനും നിങ്ങളും തമ്മിൽ അത്രയ്ക്ക് ആത്മബന്ധമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം മുൻകൂട്ടി പദ്ധതി ചെയ്തു വച്ചിട്ടുണ്ട്. നിങ്ങളിലൂടെ ഈ സഭയിലും പ്രപഞ്ചത്തിലും പുതിയ കാര്യങ്ങൾ ഞാൻ ചെയ്യും. പുതിയ കാര്യങ്ങൾ, ആ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് പുത്തൻ അഭിഷേകം വേണം. അത് എൻ്റെ രൂപാന്തരീകരണത്തിലൂടെയും എൻ്റെ കൗതാശികതയിലൂടെയും ഞാൻ പ്രസരിപ്പിക്കുന്ന കിഴക്കിൻ്റെ വെളിച്ചം തന്നെയാണ്. വെളിച്ചം ആരംഭം മുതലേ കിഴക്കു നിന്നാണ് ഉദിച്ചത്. ആ ഉദയസൂര്യൻ, കിഴക്ക് നിന്ന് ഉദിച്ച ഉദയസൂര്യനെ ആർക്കെങ്കിലും മാറ്റാൻ പറ്റുമോ? ആ പ്രകാശത്തിന് ആർക്കെങ്കിലും തടയാൻ പറ്റുമോ? ആ പ്രകാശം ഉണ്ടായിരിക്കെ ആ പ്രകാശത്തെ തിരസ്കരിച്ച് അന്ധകാരത്തിൽ ജീവിക്കുന്നവനെ എന്തോ ഒരു മഠയനാണ്, എന്തോ ഒരു ജ്ഞാനമില്ലാത്തവരാണ്, എന്തോ ഒരു അജ്ഞതയാണത്. എൻ്റെ ജ്ഞാനം ആണ് ഈ പ്രകാശത്തിൻ്റെ മറ്റൊരു വശം. എൻ്റെ ജ്ഞാനമാണ് ഈ പ്രകാശം, എൻ്റെ വെളിച്ചമാണ് ഈ പ്രകാശം. അത് ഞാൻ നിങ്ങളിലേക്ക് ഈ കാലഘട്ടത്തിൽ പുത്തൻ ചൈതന്യത്തോടെ പുത്തൻ വീര്യത്തോടെ ഇതാ തുറന്നു വിടുന്നു. എൻ്റെ ജ്ഞാനം നിങ്ങളിലേക്ക് ഞാൻ തുറന്നു വിടുന്നു. എൻ്റെ ജ്ഞാനം ദൈവശക്തിയുടെ ശ്വാസമാണ്, സർവശക്തന്റെ ശുദ്ധമായ നിസ്സരണമാണത്. സകലത്തെയും നവീകരിക്കുകയും സകലത്തെയും പുനരുദ്ധരിക്കുകയും സകലത്തെയും ദൃഢീകരിക്കുകയും സകലത്തെയും രൂപാന്തരീകരിക്കുകയും ചെയ്യും ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, നിങ്ങളെ ഞാൻ പ്രത്യേകമായി അനുഗ്രഹിക്കുന്നു. ഈ ജ്ഞാനത്തിലൂടെ, ഈ ജ്ഞാനം ഇന്ന് നിങ്ങൾക്ക് പ്രത്യേകമായി അനുഗ്രഹമാകുമാറാകട്ടെ. ആമേൻ, ആമേൻ. എൻ്റെ അടുത്ത് വരുവിൻ, എന്നിൽ നിന്ന് പഠിക്കുവിൻ. എൻ്റെ ജ്ഞാനം ഇന്ന് നിങ്ങളിൽ പുതിയതായി ഞാൻ തുറക്കുന്നു. സ്വീകരിച്ചിട്ട് കർത്താവിനോട് യാചിക്കാം, കർത്താവേ ഇതിനെ സ്ഥിരീകരിക്കുന്ന അങ്ങ് അരുളി ചെയ്തിരിക്കുന്നത് പോലെ അവർ ലോകമെല്ലാം പോയി പ്രസംഗിച്ചു. കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് അവരുടെ വചനത്തെ സ്ഥിരീകരിച്ചു. ഇവിടെ ഇപ്പോൾ കാണുന്നത് വയറിൽ വലതുവശത്ത് വയറ്റിൻ്റെ ഉള്ളിൽ ഒരു മുഴ ഉണ്ടായിരുന്നു. മുഴ, അത് വേദനയുള്ളൊരു മുഴ, അകത്തുള്ളൊരു മുഴ. അത് സൗഖ്യപ്പെടുത്തുന്നു കർത്താവ്, അത് സൗഖ്യപ്പെടുത്തുന്നു.
അതൊരു പക്ഷേ ഹെർണിയ ആകാം, ഹെർണിയ എന്നുള്ളൊരു വാക്കും വരുന്നുണ്ട്. വലതുവശത്ത് വയറ്റിൽ ഉള്ള മുഴ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ഞാനാണ് സൗഖ്യം നൽകുന്ന കർത്താവ്, ഞാൻ നിന്നെ എൻ്റെ അടയാളമാക്കി മാറ്റിയിരിക്കുന്നു, നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ. പ്രൈസ് ദി ലോർഡ്. വരുവിൻ, നമുക്ക് സന്തോഷത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈ പ്രവചനത്തെ വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാം. പ്രത്യേകിച്ച് ജ്ഞാനത്തിന് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കാം. വരുവിൻ സ്നേഹമുള്ളവരെ, നമ്മുടെ കിഴക്കിൻ്റെ വെളിച്ചത്തിലെ നാലാമത്തെ ഖണ്ഡികയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിൻ്റെ അർത്ഥം അന്വേഷിച്ചുകൊണ്ടുള്ള ഇന്നത്തെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും മുറവിളി. പാശ്ചാത്യവും പൗരസ്ത്യവുമായ എല്ലാ സഭകളിലും എത്തുന്നുണ്ട് ഈ വിളിയിൽ. നമ്മൾ ശ്രവിക്കുന്നത് തങ്ങൾ വിസ്മരിച്ചു പോയ, തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സ്വർഗീയ പിതാവിനെ തേടുന്നവരുടെ ആമന്ത്രണമാണ്. ലൂക്ക 15:18-20. മുടിയനായ പുത്രൻ പറയുകയാണ്, ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് ഞാൻ പോകും. പിതാവിനെ കണ്ടുമുട്ടുന്ന ആ മുടിയനായ പുത്രനെ പോലെ. നമുക്ക് മുടിയനാണെന്ന് പറയണമെന്നില്ല, പിതാവിനെ കണ്ടുമുട്ടുമ്പോൾ എല്ലാ പ്രശ്നവും മാറും. അതുപോലെ ഇവിടെ എഴുതിയിരിക്കുന്ന മറ്റൊന്ന് യോഹന്നാൻ 14:8. യോഹന്നാൻ 14:8 പറയുന്നത് ഫിലിപ്പോസ് പറയാണ്, ഈശോയെ ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരണമേ. അപ്പോൾ ഈശോ പറയാണ്, ഫിലിപ്പോസേ, ഇക്കാലമത്രയും ഞാൻ നിൻ്റെ കൂടെ ആയിരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നുണ്ടോ? ഇക്കാലമത്രയും ഞാൻ നിൻ്റെ കൂടെ ആയിരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലേ? ഇതാണ് ഇന്ന് സഭയുടെ അവസ്ഥ. സഭയിൽ നമ്മളെല്ലാവരുടെയും അവസ്ഥ ഇതാണ്. നമ്മൾ വേണ്ട രീതിയിൽ പിതാവിനെ അറിയുന്നില്ല. ദൈവം നമുക്ക് വേണ്ടതെല്ലാം നൽകിയിട്ടുണ്ടെങ്കിലും നമ്മൾ അറിയുന്നില്ല. അതാണ് ഏശയ്യായിൽ പറഞ്ഞത്, കാള തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടി അറിയും, കഴുത അറിയും, പക്ഷേ ഇസ്രായേൽ അറിയുന്നില്ല ദൈവത്തെ, അവൻ്റെ സൃഷ്ടാവിനെ. അപ്പം നമ്മൾക്ക് ഒരു മാനസാന്തരം, നമ്മളെല്ലാം പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിരവധി പ്രശ്നങ്ങളാണ്, എന്നാൽ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം നമ്മൾ പിതാവിനെ, പിതാവിൻ്റെ ഭവനത്തെ, പിതാവ് അയച്ച കർത്താവ് ഈശോ മിശിഹായെ കർത്താവ് ആഗ്രഹിക്കുന്ന മാതിരി അറിയുന്നില്ല. ആ കർത്താവിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കുന്നില്ല. ഇന്നത്തെ പ്രവചനത്തിൻ്റെ പ്രധാന വിഷയം എനിക്ക് തോന്നുന്നത് ആ ജ്ഞാനമാണ്. അതാണ് കിഴക്കിൻ്റെ വെളിച്ചം. അതാണ് സീറോ മലങ്കര ആരാധനക്രമത്തിൻ്റെ ആദ്യ ഗാനം. ഇതാണ് വെളിവ് നിറഞ്ഞോരീശോ നിൻ വെളിവാൽ കാണുന്നു, വെളിവീനടിയാരഖില താരമതാം വെളിവും നീ. കണ്ടോ, ഈ വെളിവ് ഏത് കാലത്തേക്കാളും ഈ കാലഘട്ടത്തിൽ കൂടുതൽ ആവശ്യമാണ്. നാലാമത്തെ ഖണ്ഡിക തുടർന്ന് പഠിക്കുകയാണ്, ഇന്നത്തെ സ്ത്രീകളും പുരുഷന്മാരും നമ്മോട് ആവശ്യപ്പെടുന്നത് പിതാവിനെ അറിയുകയും അവിടുത്തെ വെളിപ്പെടുത്തുകയും ചെയ്ത മിശിഹായെ, യോഹന്നാൻ 8:55, അവർക്ക് കാണിച്ചു കൊടുക്കാനാണ്. പിതാവിനെ അറിയുകയും അവിടുത്തെ വെളിപ്പെടുത്തുകയും ചെയ്ത മിശിഹായ്.
അപ്പം എന്താണ് പഴയ നിയമം പുതിയ നിയമം തമ്മിലുള്ള ഏറ്റവും വലിയ ഒരു വ്യത്യാസം? പുതിയ നിയമത്തിൽ ഈശോയുടെ പ്രബോധനങ്ങൾ ഏറ്റവും കൂടുതൽ പിതാവിനെ കാണിച്ചു തരുന്നതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, യഥാർത്ഥ ആരാധകർ സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കുന്നു. ഇന്നത്തെ സ്ത്രീകളും പുരുഷന്മാരും നമ്മോട് ആവശ്യപ്പെടുന്നത് പിതാവിനെ അറിയുകയും അവിടുത്തെ വെളിപ്പെടുത്തുകയും ചെയ്ത മിശിഹായെ അവർക്ക് കാണിച്ചു കൊടുക്കാനാണ്. ലോകം നമ്മോട് അതിൻ്റെ ചോദ്യങ്ങൾ ചോദിച്ചു കൊള്ളട്ടെ, അങ്ങനെ പല ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷേ അവിടെ പറയുന്നൊരു കാര്യം, അവ ചോദിക്കുന്നവരെ എളിമയോടും മനസ്സലിവോടും പൂർണമായ സഹാനുഭാവത്തോടും കൂടെ നമുക്ക് ശ്രമിക്കാം. അതാണ് നാല് കാര്യങ്ങളാണ്. നമ്മളോട് ചോദിക്കുന്നവരെ നമ്മളെങ്ങനെ ഉത്തരം കൊടുക്കണം? എളിമയോടും മനസ്സലിവോടും പൂർണമായ സഹാനുഭാവത്തോടും. സഹാനുഭാവത്തോടും കൂടെ നമുക്ക് ശ്രവിക്കാം. ഇത് പറയുമ്പോൾ ഞാൻ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഞാൻ കണ്ടുമുട്ടിയ നിമിഷമാണ് ഓർക്കുന്നത്. ഞാൻ ആദ്യം ഉദ്ദേശിച്ചു മാർപ്പാപ്പയ്ക്ക് ചുറ്റുമുള്ള ആ ഗാർഡുമാരും അവിടെ കാര്യങ്ങൾ നോക്കണം, മേലുദ്യോഗസ്ഥന്മാരെല്ലാം നമുക്ക് സമയം അനുവദിക്കില്ല, നമ്മളെ പുഷ് ചെയ്യും, നമ്മളെ വേഗം പറയും വേഗം പറയും എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറയണമാതിരി. അങ്ങനെ ഇത് അങ്ങനെ ഒന്നും ഉണ്ടായില്ല. മാർപ്പാപ്പ എൻ്റെ കൈക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ട് എന്നെ പൂർണ്ണമായിട്ട് അങ്ങ് ശ്രവിക്കുകയാണ്. എൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ എളിമയോടും മനസ്സലിവോടും പൂർണ്ണമായ സഹാനുഭാവത്തോടും കൂടെ ശ്രവിക്കുന്നു. ആ സമയത്ത് ലോകത്തിൽ വേറെ ആരുമില്ല, ഞാനും മാർപ്പാപ്പയും മാത്രം. അങ്ങനെ ഒരു ശ്രവണമാണ് ആവശ്യം. നമ്മളോട് ആരെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ അതിനെ പൂർണ്ണ സഹാനുഭാവത്തോടെ എളിമയോടെ മനസ്സലിവോടെ ശ്രവിക്കണം. എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ പകുതി കേൾക്കുമ്പോഴേക്കും നമ്മൾ മടുക്കും. ചിലപ്പോൾ നമുക്ക് തന്നെ പ്രയാസങ്ങളുണ്ടാവും, ചിലപ്പോൾ നമുക്ക് തന്നെ വേദനയുണ്ടാവും, ചിലപ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ ഞാൻ കേട്ടിട്ട് എന്ത് കാര്യം, ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് എന്ത് കാര്യം. പക്ഷേ മറിച്ച് പൂർണ്ണമായ സഹാനുഭാവത്തോടുകൂടെ നമുക്ക് ശ്രവിക്കാം. അങ്ങനെ ശ്രവിക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ കർത്താവ് അവരുമായിട്ട് ആ സംസാരിക്കുന്ന ആളുമായിട്ടൊരു ബന്ധമുണ്ടാക്കുകയും അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന കർത്താവിലേക്ക് അത് പ്രസരിക്കും. അങ്ങനെ അവർക്ക് ആശ്വാസം കിട്ടും. നമ്മളത് മുഴുവനും ശ്രവിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അവരോട് ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഉപദേശമോ പ്രാർത്ഥനയോ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ആശ്വാസമാവും. ഇതൊരു വലിയ ശുശ്രൂഷയാണിതെല്ലാം. അപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ഈ മാർപ്പാപ്പമാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവർ എന്തോ ഒരു വലിയ കാര്യമാണ് അവരുടെ, എന്തോ ഒരു എളിമയാണ് അവർ. ഓക്കെ, നമ്മുടെ സഭകൾ അവയുടെ പാരമ്പര്യങ്ങളാകുന്ന ഭണ്ഡാരങ്ങളിൽ സൂക്ഷിക്കുന്ന അപരിമേയമായ സമ്പത്തിനെ വാക്കിലും പ്രവൃത്തിയിലും ഇന്ന് കാണിച്ചു കൊടുക്കുവാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ഇത് പറയുമ്പോൾ ശരിക്ക് കത്തോലിക്കാ സഭയുടെ മതബോധനത്തെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
നമ്മുടെ സഭകൾ അവയുടെ പാരമ്പര്യമാകുന്ന ഭണ്ഡാകാരങ്ങളിൽ സൂക്ഷിക്കുന്ന അപരിമേയമായ സമ്പത്തിനെ വാക്കിലും പ്രവൃത്തിയിലും ഇന്ന് കാണിച്ചു കൊടുക്കുവാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇത് കാണിച്ചു കൊടുക്കണമെങ്കിൽ എന്ത് വേണം? അത് ഇത് ആദ്യം നമ്മൾ പഠിക്കണം. നമ്മുടെ സഭകൾ അവയുടെ പാരമ്പര്യങ്ങളാകുന്ന ഭണ്ഡാകാരങ്ങളിൽ സൂക്ഷിക്കുന്ന, അപ്പോൾ ഇതാണൊരു ഭണ്ഡാകാരം. 2000 വർഷത്തെ സഭയുടെ വിശ്വാസ സത്യങ്ങൾ, ഡോഗ്മ, സഭയുടെ വിശ്വാസ സത്യം എന്നത് എന്താണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. ഒരുപാട് തെറ്റായ പ്രബോധനങ്ങളിലും അന്ധവിശ്വാസത്തിലും മനുഷ്യർ കൂടി കിടക്കുകയാണ്. പല പുണ്യവാന്മാരോടും വളരെ വലിയ ഭക്തിയാണ്. ദൈവപിതാവിനേക്കാളും പരിശുദ്ധാത്മാവിനേക്കാളും ഈശോമിശിഹായേക്കാളും കൂടുതൽ പുണ്യവാളന്മാരുടെയും അവരുടെ റിലിക്കും അവരുടെ പ്രബോധനങ്ങളും ആണ് പഠിക്കുന്നത്. പക്ഷേ അതെല്ലാം പഠിക്കാം, എന്നാൽ അവരെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നത് കർത്താവ് ഈശോമിശിഹായാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്, നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ 12:2 നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. നമ്മൾ മരിയ വാൾത്തോർത്തയുടെ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീതവും ഫസ്റ്റിന പുണ്യവതിയുടെ ഡയറിയും, ഇങ്ങനെ കുറേ ഡയറികളുണ്ട്. എല്ലാം നല്ലതാണ്, പക്ഷെ അത് പ്രബോധനമല്ല, അത് വിശ്വാസ സത്യങ്ങളല്ല, അത് ഡോഗ്മയല്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഡോഗ്മ, വിശ്വാസ സത്യമെന്നാൽ എന്താണ്? വിശുദ്ധന്മാരുടെ ജീവിത അനുഭവങ്ങളും അവരോട് കർത്താവ് പറഞ്ഞതും എല്ലാം എന്താണ്? അത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. ആ ഡോഗ്മയുടെ സ്ഥാനത്ത് അതിനെ പ്രതിഷ്ഠിക്കരുത്. വിശ്വാസ സത്യം ഡോഗ്മ എന്ന് പറഞ്ഞാൽ ഓരോ വിശ്വാസിയും കത്തോലിക്ക വിശ്വാസി എന്നുള്ള നിലയിൽ അടിസ്ഥാനപരമായി വിശ്വസിക്കാൻ കടപ്പെട്ടിരിക്കുന്നതാണ് ഡോഗ്മ. അത് നമ്മൾ പല പ്രാവശ്യമെല്ലാം പഠിച്ചതാണ്. 85 സഭയുടെ പ്രബോധന അധികാരം, ലിഖിത രൂപത്തിലോ പാരമ്പര്യത്തിലോ ഉള്ള ദൈവവചനത്തെ അതിനെ ആധികാരികമായി വ്യാഖ്യാനിക്കാനുള്ള ധർമ്മം സഭയുടെ സജീവ പ്രബോധന അധികാരത്തിന് മാത്രമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇത് ഡൈവർബം 10 യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ് സഭ ഈ അധികാരം വിനിയോഗിക്കുന്നത്. അതായത് റോമാ മെത്രാനായ പത്രോസിൻ്റെ പിൻഗാമിയോട് ഐക്യത്തിൽ വർത്തിക്കുന്ന മെത്രാന്മാരെയാണ് ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നാലും സഭയുടെ ഈ പ്രബോധന അധികാരം ദൈവവചനത്തിന് അതീതമല്ല, അതിനെ ശുശ്രൂഷ നടത്തുകയാണ് ചെയ്യുന്നത്. ഇനി വിശ്വാസ സത്യങ്ങൾ. 88 ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ച പ്രബോധന അധികാരം സഭ പൂർണ്ണമായി വിനിയോഗിക്കുന്നത് വിശ്വാസ സത്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴാണ്. അതായത് ക്രൈസ്തവ ജനത്തിൽ നിന്ന് വിശ്വാസത്തോടുള്ള ഒരു നിരുപാധിക വിധേയത്വം ആവശ്യപ്പെടുന്ന വിധത്തിൽ ദൈവാവിഷ്കൃത സത്യങ്ങളെയോ അവയോട് അവശ്യബന്ധമുള്ള സത്യങ്ങളെയോ സഭ ഖണ്ഡിതമായി അവതരിപ്പിക്കുമ്പോഴാണ്. ഒന്നുകൂടി വായിക്കാം. 88 ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ച പ്രബോധന അധികാരം സഭ പൂർണ്ണമായി വിനിയോഗിക്കുന്നത് വിശ്വാസ സത്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴാണ്. അതാണ് വിശ്വാസ സത്യങ്ങൾ, ഡോഗ്മ. ഇത് പലർക്കും അറിയില്ല എന്തായി വിശ്വാസ സത്യം. നമ്മളിത്
ആ അങ്ങേരിങ്ങനെ പറയണു, അങ്ങേരിങ്ങനെ പറയണു, ഇവരിങ്ങനെ പറയണു, ആ ധ്യാനകേന്ദ്രം ഇങ്ങനെ പറയണു, ഇവിടെ ഇങ്ങനെ പറയണു, അവിടെയൊക്കെ ഭയങ്കര അടയാളങ്ങളും അത്ഭുതങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അടയാളങ്ങളും അത്ഭുതങ്ങളും നടക്കാൻ വിശ്വാസ സത്യങ്ങൾ വേണമെന്നില്ല. കർത്താവായ യേശുവേ എന്ന് വിളിക്കുമ്പോഴേക്കും അത്ഭുതം നടക്കും. ബോലോ യേശു നാം നാം, ബോലോ യേശു നാം, ബോലോ യേശു നാം നാം, ബോലോ യേശു നാം. ഇത്ര ഞാൻ പാടിയിട്ടുള്ളൂ ഹിന്ദി കൺവെൻഷന്, അരമണിക്കൂർ നേരം ജനം മുഴുവനും ആടിപ്പാടി, അതോടെ അത്ഭുതം നടത്തും. അവിടെ യേശുനാമം പറയുമ്പോൾ അത്ഭുതം നടക്കും. നമ്മൾ അവിടെ നിന്നാ പോരാ. ഇത് നമ്മൾ കാറ്റക്കേസി ത്രിതന്തെ, മതബോധനം ഇന്ന് എന്ന പ്രമാണരേഖയിലും പഠിച്ചിട്ടുണ്ട്. ഇനിഷ്യൽ സുവിശേഷവൽക്കരണം, അതിൽ കിട്ടുന്ന ആ ദൈവാനുഭവത്തിൽ നിന്നാ പോരാ. അവിടുന്ന് ഒരുവന്റെ ആത്മാവിൽ സഭ നൽകുന്ന വിശ്വാസത്തിന്റെ ഭണ്ഡാകാരത്തിൽ നിന്നുള്ള, ഇവിടെ പറയുന്നെന്താ, നമ്മുടെ സഭകൾ അവയുടെ പാരമ്പര്യങ്ങളാകുന്ന ഭണ്ഡാകാരത്തിൽ സൂക്ഷിക്കുന്ന അപരിമേയമായ സമ്പത്തിനെ വാക്കിലും പ്രവൃത്തിയിലും ഇന്ന് കാണിച്ചു കൊടുക്കുവാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് നമ്മളിപ്പോൾ ഈ പ്രബോധന പഠനത്തിലൂടെ ചെയ്യുന്നത്. ഇത്രയും നാൾ പഠിച്ചതനുസരിച്ച് ആരെങ്കിലും ഒരു കാര്യം നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ഉടനെ ചോദിക്കുന്നത് അത് കാറ്റക്കിസത്തിൽ എവിടെയാണ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഓ, കാറ്റക്കിസമൊന്നും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ കാറ്റക്കിസം നോക്കാറില്ല, ഞങ്ങൾ ബൈബിൾ മാത്രം നോക്കണം. അപ്പോൾ തന്നെ പോയില്ലേ? അപ്പോൾ അത് അവരോട് പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. അവർ പറയും ഞങ്ങൾ കാറ്റക്കിസം നോക്കാറില്ല, ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീതം അനുസരിച്ചാണ് പോണത്, അല്ലെങ്കിൽ ഫസ്റ്റിനാമയുടെ ഡയറി അനുസരിച്ചാണ് പോണത്. അപ്പോൾ ആ ഡയറിയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹവും വാത്സല്യത്തെക്കുറിച്ചാണ്, പക്ഷെ അത് വ്യാഖ്യാനിക്കണ്ടേ. ഇപ്പം ചിലവർ പറയും, അയ്യോ കരുണയുടെ കാലം കഴിഞ്ഞു, ഇനി ഇനി നീതിയുടെ കാലമാണ്. ആ അതുകൊണ്ട് എല്ലാവരെയും ദൈവം നന്നായിട്ട് ശിക്ഷിക്കും എന്ന് ഫസ്റ്റീനയുടെ ഡയറിയിൽ എഴുതിയിട്ടുണ്ടോ? അച്ഛനെ ഡയറിയിൽ എഴുതിയിരിക്കുന്നു കരുണയുടെ കാലത്തിന് ശേഷം നീതിയുടെ കാലം വരും. പക്ഷേ ഈ നീതിയെന്ന് പറയണത് നമ്മുടെ മനസ്സിൽ പോലീസിൻ്റെ നീതി പോലെയാണ്. നീതി എന്നത് കരുണയെക്കാളും വലിയ ദൈവസ്നേഹത്തിൻ്റെ, എന്താണ് വാക്ക്, 1994 പറയുന്നത് ദൈവസ്നേഹത്തിൻ്റെ, കരുണയേക്കാൾ കൂടുതലായ ദൈവസ്നേഹത്തിൻ്റെ അവസ്ഥയ്ക്കാണ് നീതി എന്ന് പറയുന്നത്. അത് നമുക്ക് മനസ്സിലാവുമോ? നമ്മൾ നീതി എന്ന് പറയുന്നത് കോടതി ഭാഷയായിട്ടാണ് കണക്കാക്കുന്നത്. നീതീകരണം 1991, നീതീകരണം, അതേസമയം യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ ദൈവത്തിൻ്റെ നീതിയുടെ സ്വീകരണമാണ്. നീതി എന്നതിന് ദൈവസ്നേഹത്തിൻ്റെ ആർജവത്വം എന്നാണ് ഇവിടെ അർത്ഥം. ആർജവത്വം, ഇപ്പം മുടിയനായ പുത്രൻ സകലത നശിപ്പിച്ചിട്ട് തിരിച്ചു വന്നു, തിരിച്ചു വന്നപ്പോൾ സാധാരണ കോടതി നീതി അല്ലെങ്കിൽ നമ്മുടെ അകത്തുള്ള ചിന്ത എന്താ, നീ എന്തിനാ എൻ്റെ സ്വത്തൊക്കെ നശിപ്പിച്ച്, എവിടെ അതിൻ്റെ കണക്ക്? അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? അവനെ അങ്ങ് പെട്ടെന്ന് വീട്ടിൽ കേട്ടാൽ കൊള്ളോ? സകല സ്വത്തും നശിപ്പിച്ച് വന്നേക്കണവൻ, അവനോടൊന്ന് ചോദിക്കണ്ടേ രണ്ട് വാക്ക്? അവന് വീണ്ടും ഇനി സ്വത്തിന് വേണ്ടി വന്നേക്കാണവൻ. ഇതാണ് നമ്മൾ ചിന്തിക്കണ നീതി. എന്നാൽ ദൈവപിതാവിൻ്റെ നീതി അതല്ല. ദൈവപിതാവ് അവനെ സ്വന്തം മകനായിട്ട് വീണ്ടും അവന് മുദ്ര മോതിരമണിയിക്കുന്നു, അവന് പുത്തൻ വസ്ത്രമണിയിക്കുന്നു. വെട്ടടാ വെളുത്ത കാളെ വെട്ടടാ, ഇതാ എൻ്റെ മകൻ തിരിച്ചു വന്നിരിക്കുന്നു. ഇതാണ് ദൈവനീതി. അതാണ് വിശുദ്ധ ഫസ്റ്റീന അതിനകത്ത് മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ വ്യാഖ്യാനിക്കുന്നത് കരുണയുടെ കാലം കഴിച്ചിട്ടോ, ഇനി നീതിയുടെ കാലമാണ്, എല്ലാവരെയും ശരിക്ക് പൊരിക്കും. അപ്പോൾ ഈ
സഭയുടെ പ്രബോധനത്തിലൂടെയാണ് ഈ പുണ്യവതിമാരുടെയും പുണ്യവാളന്മാരുടെയും തന്നെ കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമുക്കിഷ്ടമുള്ള മാതിരി അതിനെ വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസം വെറും മണ്ണാങ്കട്ടയായിട്ട് ഇരിക്കാനപ്പെടും. മണ്ണാങ്കട്ട എന്താ മണ്ണാങ്കട്ടയുടെ പ്രശ്നം? അത് മഴ വരുമ്പോൾ അലിഞ്ഞു പോകും. എന്നാൽ കർത്താവ് പറയുന്നത് എന്താ? നിന്നെ വെട്ടിയ പാറയിലേക്കും നിന്നെ കുഴിച്ച ഖനിഗർഭത്തിലേക്കും നോക്കുക. നിന്നെ വെട്ടിയെടുത്ത പാറ, വിശ്വാസമെന്നത് ഒരു പാറ പോലെയാണ്. ആ പാറയുടെ മൂലക്കല്ലാണ് യേശുക്രിസ്തു. അത് പാറയാണ്. അപ്പോൾ ആ പാറയാകുന്ന വിശ്വാസമാണോ നമ്മുടെ? അപ്പോൾ ഇവിടെ പറയുന്നത് സഭയുടെ ഭണ്ഡാകാരം, നമ്മുടെ സഭകൾ അവയുടെ പാരമ്പര്യങ്ങളാകുന്ന ഭണ്ഡാകാരങ്ങളിൽ സൂക്ഷിക്കുന്ന. ഹല്ലേലൂയ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഈ ഒരു പദപ്രയോഗം, ഭണ്ഡാകാരം. ഇത് നിസാര കാര്യമല്ല. ഞാൻ എവിടെ ധ്യാനിപ്പിക്കാൻ പോകുമ്പോഴും എത്ര പെട്ടി കൊണ്ട് നടക്കണോ, നമ്മുടെ കാറ്റിക്കിസം മലയാളവും ഇംഗ്ലീഷും അത് തന്നെ ഒരു വെയിറ്റായി. ഇത് ചുമക്കണം, ഇരുന്ന് പഠിക്കണം. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇരുന്ന് പഠിക്കുമ്പോൾ നമ്മളെ ആൾക്കാർ വിമർശിക്കും, ഓ നീ ഇപ്പം ഈ വയസ്സാം കാലത്ത് ഇതൊക്കെ പഠിച്ചിട്ട് എന്നെ കിട്ടാനാ, അവൻ വലിയ, ഇങ്ങനെയെല്ലാം പറഞ്ഞ് നമ്മളെ അവഹേളിക്കും. പക്ഷേ നമ്മൾ പഠിച്ചാൽ സഭയിലെ ഒരു ചെറുവിരളിൽ, സഭയുടെ ഒരു അവയവത്തിൽ ഒരു അനുഗ്രഹം വന്നാൽ അത് സഭ മുഴുവനിലുമാണ്. അത് നമ്മുടെ മക്കളിലും, നമുക്ക് മക്കളെക്കുറിച്ചെല്ലാം വലിയ വലിയ ആവലാതികളാണ്. എന്താണ് ഇതിൻ്റെ മറുമരുന്ന്? മറുമരുന്ന് ഇതാണ്, നമ്മൾ മാതാപിതാക്കൾ, ഇപ്പോൾ ഒരുപാട് മാതാപിതാക്കൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്, റിട്ടയറായി അവിടെ ഇരുന്ന് ടി വിയും കണ്ടുകൊണ്ടിരിക്കാതെ, ഈ നാട്ടിലുള്ള ന്യൂസ് പേപ്പറുകളൊക്കെ വായിച്ചിരിക്കാതെ, ഇപ്പോഴെങ്കിലും ഈ സഭയുടെ ആധികാരിക പ്രബോധനം ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിളാണത്. പണ്ടിതിങ്ങനെ കിട്ടില്ലായിരുന്നു, ഇതേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടും. നമ്മുടെ ഈ ക്ലാസ്സിൽ പുതിയതായിട്ട് കയറുന്ന ഓരോരുത്തരോടും പറയുകയാണ്, ഈ കത്തോലിക്കാ സഭയുടെ മതബോധന പുസ്തകം നിങ്ങൾ സ്വന്തമാക്കണം. ഇത് ബൈബിൾ പോലെ തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇതിലാണ്, ഇതാണ് ഈ വിശ്വാസത്തിൻ്റെ ഭണ്ഡാകാരമെന്ന് പറയുന്നത്. അതുതന്നെയാണ് അതിൻ്റെ പേര്, അതിൻ്റെ പേര് വിശ്വാസത്തിൻ്റെ നിക്ഷേപം എന്നാണ്. അപ്പോൾ നമ്മൾക്ക് ഉണ്ടാകേണ്ട വ്യത്യാസമാണ് വിശ്വാസത്തിൻ്റെ മേഖലയിൽ നമ്മൾ ഇനിയും പഠിക്കണം. ഈ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് കുഞ്ഞുനാളിൽ മാത്രമുള്ളൊരു കാര്യമല്ല, ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ എങ്കിലും നമ്മൾ ഈ കാര്യങ്ങൾ പഠിക്കണം. മാർപ്പാപ്പ എത്ര വയസ്സായി? മാർപ്പാപ്പ പോലെ ഞാൻ ഇപ്പോഴും അത് പഠിക്കുന്നുണ്ടെന്ന്. ഏത് പോളാ രാമൻ മാർപ്പാപ്പയുടെ എവാഞ്ചലി നുൻസി ആൻറ്റി, ഞാനിപ്പോഴും അതെടുത്ത് ഇടയ്ക്ക് പഠിക്കുന്നുണ്ടെന്ന്. മനസ്സിലായ? അപ്പോൾ നമ്മൾ ഈ വയസ്സാങ്കാലത്ത് എന്നാ പഠിക്കാനാണ്? വയസ്സാങ്കാലത്ത് പഠിക്കേണ്ടത് ഇത്രയും നാളും പഠിക്കാതിരുന്ന ഈ സഭയുടെ പ്രബോധനമാണ് പഠിക്കേണ്ടത്. ഇതാണ് ഇവിടെ ഭണ്ഡാകാരം എന്ന് പറയുന്നത്. ഈ കാറ്റക്കിസത്തിൻ്റെ ആമുഖത്തിൽ തന്നെ എഴുതിയിരിക്കുന്ന ഒരു വാക്കാണ് വിശ്വാസ നിക്ഷേപം എന്നാണ്. ഇതാണ് ഇവിടെ ആദ്യം എഴുതിയിരിക്കുന്നത്, കണ്ടോ? വിശ്വാസ നിക്ഷേപം, വിശ്വാസ നിക്ഷേപം. അത് തന്നെയാണ് ഇവിടെ പറയുന്നത് ഭണ്ഡാകാരം. ഭണ്ഡാകാരങ്ങളിൽ സൂക്ഷിക്കുന്ന അപരിമേയമായ സമ്പത്ത്, അതൊരു സമ്പത്താണിത്. അപ്പോൾ നമ്മൾ സമ്പത്തെന്ന് പറഞ്ഞാൽ ദൃശ്യമായ സാമ്പത്തിക സമ്പത്തോ വസ്തുവകളോ അല്ല, വിശ്വാസം ഒരു സമ്പത്താണ്.
വിശ്വാസം ഒരു സമ്പത്താണ്. എറണാകുളത്തെ പ്രശ്നം ഇത് എല്ലാവർക്കും പഠിക്കാനുള്ള ഒരു അവസരമാണ്. വിശ്വാസമല്ല ആ പറയണതൊന്നും എന്ന് നമുക്കറിയാം. അപ്പോൾ അതറിയണവർ മിണ്ടാതിരിക്കുകയാണ്, കാരണം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എറണാകുളം, ഞാനും എറണാകുളത്തുകാരനല്ലേ, എറണാകുളത്ത് ഒരുപാട് പേര് ഇതറിയണവരുണ്ട്, പക്ഷെ ആരോട് പറയാനാ? അപ്പോൾ ഈ അപരിമേയമായ സമ്പത്ത് വാക്കിലും പ്രവൃത്തിയിലും ഇന്ന് കാണിച്ചു കൊടുക്കുവാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ വിളി അതാണ്, നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു സാക്ഷ്യം, നമ്മുടെ വിശ്വാസത്തിൻ്റെ ആ സമ്പത്ത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. രണ്ടു ദിവസം മുമ്പ് ഒരാൾ പറഞ്ഞു, ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ ഒരു സന്ദേശം കിട്ടി, ആ വ്യക്തി പൈശാചികമായി എന്തോ ഇദ്ദേഹത്തെ ചെയ്യും, അങ്ങനെ ഇദ്ദേഹം ആകെ തളർന്നു പോവും. അതേമാതിരി അപ്പോൾ അതിനെന്ത് ചെയ്യണം എന്ന് ചോദിച്ചുകൊണ്ടാണ് വിളി. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ പിശാചാണ് ചെയ്യണമെങ്കിൽ നിൻ്റെ അകത്ത് ആരാ ഉള്ളേ? ഒരാൾ പിശാചിനെ കൊണ്ട് നിന്നെ ദ്രോഹിക്കുമെന്ന് നീ വിചാരിക്കേണ്ട ആവശ്യം എന്താ? നിൻ്റെ അകത്തുള്ളവൻ അതിനേക്കാൾ ശക്തനല്ലേ? അത് പറഞ്ഞപ്പോൾ തന്നെ ആ ആൾക്ക് ഭയങ്കര ആശ്വാസമായിരുന്നാ പറഞ്ഞത്. ആ അത് ശരിയാണല്ലോ. ഞാൻ പറഞ്ഞു, ഒന്ന് കുരിശ് വരച്ചേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഉണ്ടോ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിൻ്റെ അകത്തുണ്ട്. എന്നിട്ട് പിശാച് നിന്നെ തോണ്ടണതും നിന്നെ ഉപദ്രവിക്കണതും കണ്ട് നോക്കി നിൽക്കാൻ പോവുകയാണോ ആ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും? നമ്മളെല്ലാം പിശാചാണ്, പിശാച് അങ്ങനെ ചെയ്യും, പിശാച് ഇങ്ങനെ ചെയ്യും, പിശാചാകെ നശിപ്പിക്കും, പിശാച് തകർത്ത് കളയും, ഇതൊക്കെ പറഞ്ഞു ഇറക്കാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, അപ്പോൾ അത് ഒരച്ഛനും കൂടിയാണ് കേട്ടോ, മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ എന്നിട്ട് പറഞ്ഞു, ഒരു വൈദികൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് കർത്താവ് തന്നിരിക്കുന്ന ഒരു അധികാരമാണ് പിശാചിനെ ബഹിഷ്കരിക്കാൻ. വൈദികരല്ല, എല്ലാ ആത്മാർക്കും. മർക്കോസ് 16:15-17 പറയണത് വിശ്വാസികൾക്ക് അടയാളം ഉണ്ടാകും, അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കും. നമ്മൾ അഭിഷിക്തൻ മാത്രമേ പിശാചിനെ പുറത്താക്കൂ എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. റോമിൽ കാരിസ്മാറ്റിക് ലീഡേഴ്സിൻ്റെ ഒരു കോൺഫറൻസിൽ നമ്മുടെ മരിച്ചുപോയ ഭൂതോച്ചാടന വിദഗ്ധൻ, അല്ലെങ്കിൽ ആ അച്ഛൻ്റെ പേര് റോമിലെ ഒഫീഷ്യൽ എക്സോർസിസ്റ്റ് ഗബ്രിയൽ ആമൂർത്ത്, അപ്പോൾ അദ്ദേഹമാണ് ക്ലാസ് എടുത്തത്. ഞാനുണ്ടായിരുന്ന ക്ലാസ്സിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്വതസിദ്ധമായ ശൈലി ഒരല്പം ഇങ്ങനെ ചൂടോടെ സംസാരിക്കും. അപ്പോൾ അദ്ദേഹം ചൂടോടെ സംസാരിക്കുകയാണ്, പിശാചിനെ ബഹിഷ്കരിക്കാൻ ബിഷപ്പിനാണ് അധികാരമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പിശാച് വരുന്ന നേരത്ത് ബിഷപ്പിനെ നോക്കി നടക്കണോ? മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞേക്കുന്നത് ഓരോ വിശ്വാസിക്കും ഈ അധികാരം കൊടുത്തിരിക്കുകയാണ് പിശാചിനെ ബഹിഷ്കരിക്കാൻ. പിശാച് വരുന്ന നേരത്ത് ബിഷപ്പിനെ നോക്കി നടന്നാൽ, അപ്പോൾ അദ്ദേഹം പറയണത് അതൊരു സഭയുടെ ഒഫീഷ്യൽ പ്രോഗ്രാമായിരുന്നു, പക്ഷെ അതൊന്നും പ്രബോധനത്തിൽ കയറില്ലല്ലോ പ്രാക്ടിക്കലായിട്ട്. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ, ഇപ്പം നമ്മൾ കിടക്കുന്ന രാത്രിയിൽ പിശാച് നമ്മുടെ കുരക്കിനെ പിടിക്കുന്നു, ഇപ്പം നമ്മൾ എങ്ങനെ അന്വേഷിച്ച് കിടക്കണം പറയും, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ രാത്രി കിടക്കണോ ഉറങ്ങണോ അടുത്ത് പിശാച് വന്ന് കുരക്കിനെ പിടിക്കണം. അപ്പോൾ താനേ നമ്മൾ പറയണം, പോടാ പിശാചെ, യേശുവിൻ്റെ നാമത്തിൽ ദൂരെ പോവുക, പോയി. ഇങ്ങനെയാണ് കർത്താവ് നമുക്ക് ട്രെയിനിങ് തരേണ്ടത്. പിശാചിനെ ബഹിഷ്കരിക്കുന്നതിൻ്റെ ട്രെയിനിങ്ങിൽ ഞാനിത് എക്സസൈസ് ചെയ്യാറുള്ളതാണ്. ഇന്ന് രാത്രി നിങ്ങളുടെ അടുത്ത് ഒരു പിശാചിനെ അയക്കാൻ പോവുകയാണ്, ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ്. പിശാചിനോട് പറയുമ്പോൾ അത് ചെല്ലും,
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? യേശുവിൻ്റെ നാമത്തിൽ പോ എന്ന് പറയുമ്പോൾ അത് പോവും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹം ഒരു വൈദികനായിരുന്നിട്ടും അദ്ദേഹത്തിന് പേടിയായി. കണ്ടോ, മറ്റേ അച്ഛൻ ഇങ്ങേരെ നേരെ എന്തോ ഒരു പൈശാചികത നടത്തും, ഇങ്ങേര് തളരും എന്നുള്ള വാരി. പക്ഷേ ഞാൻ ഇത്രയും പറഞ്ഞുള്ളൂ, എന്താ നമ്മുടെ വിശ്വാസം? നിന്റെ അകത്തുള്ളവൻ പുറത്തുള്ളവനേക്കാൾ ശക്തനാണ്. ഒന്ന് യോഹന്നാൻ 4:4, അച്ഛൻ്റെ അകത്ത് ത്രിത്വൈക ദൈവം വസിക്കുന്നു, വിശ്വസിക്കൂ. ആ ത്രിത്വൈക ദൈവം അച്ഛനെ അഭിഷേകം ചെയ്തിരിക്കുന്നു, വിശ്വസിക്കൂ. എന്നിട്ട് പിശാചി നമ്മളെ തോണ്ടും, പിശാചി നമ്മളെ ഉപദ്രവിക്കുമെന്നും പറഞ്ഞാൽ അത് സമ്മതിക്കാമോ? ഉപദ്രവിക്കാൻ വരട്ടടാ, നീ വാ എന്നെ ഉപദ്രവിക്കാൻ, ഞാൻ നിന്റെ എല്ലൂടി കളയും. അതുപോലെ നമുക്കൊരു മനോഭാവം വേണം, അതാണ് വിശ്വാസം. അല്ലാണ്ട് പിശാചി ഭയങ്കര പേടിക്കണേ, പേടിക്കണം, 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 പേടിക്കണം എന്ന് പറഞ്ഞിരിക്കല്ല വേണ്ടത്. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടത്, ഒരിക്കലല്ല പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ജർമ്മനിയിൽ നടന്ന സ്ഥലം, ഞാൻ ധ്യാനിപ്പിക്കാൻ ഒരു ഡയലോഗയിൽ പോയപ്പോൾ മലയാളി അച്ഛനായിരുന്നു അവിടെ. ഞാൻ ചെന്നത് ഒരുപാട് ലേറ്റായിപ്പോയി. അച്ഛൻ പോലെ താമസിപ്പോൾ ഇത്ര ലേറ്റായി കാണാണ്ടായപ്പോൾ ഇന്ന് വരില്ല എന്ന് വിചാരിച്ചു. ആ ഇപ്പോൾ റൂമുകളൊക്കെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാനിവിടെ ഈ സോഫയിൽ കിടന്നോളാം ലിവിങ് റൂമിൽ, എനിക്കങ്ങനെ റൂമൊന്നും വേണമെന്നില്ല. അപ്പം അച്ഛൻ പറയും ഒരു മുറി ഉണ്ട് ഇവിടെ, പക്ഷെ ആ മുറിയിൽ ആരും കിടക്കില്ല, കാരണം അതിനകത്ത് പാതിരയ്ക്ക് ഒരു പിശാജ് വരും. ഞാൻ പറഞ്ഞു എന്നാൽ ആ മുറി എനിക്ക് തന്നോ, ഇന്ന് ആ പിശാജിൻ്റെ അവസാനമായിരിക്കും, ഇനിയും മുതൽ അതിനകത്ത് പിശാജ് വരില്ല. റിയലി? അപ്പം അച്ഛൻ അച്ഛന് രണ്ട് വശമാണ്, ഒന്ന് കിടക്കാൻ സ്ഥലവും കിട്ടി, രണ്ട് ആ സംഭവം. എനിവേ അങ്ങനെ ഞാൻ ആ മുറി കിടന്നു, ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി, ഒരു പിശാചും വന്നില്ല എന്നെ ഉപദ്രവിക്കാൻ. അപ്പോൾ നമ്മൾക്ക് വിശ്വാസത്തിൻ്റെ ഭണ്ഡാരം എന്ന് പറഞ്ഞാൽ അതൊരു സമ്പത്താണ്. അതെന്താ സമ്പത്ത്? അത് നമ്മുടെ ഹൃദയത്തിലാണ് ആ സമ്പത്ത്. അതിൻ്റെ പ്രധാന കാര്യം ത്രിത്വൈക ദൈവം നമ്മിൽ വസിക്കണു. ആ നമ്മളെ ഏത് പിശാചിനാണ് തകർക്കാൻ പറ്റുക, ഇതാണ് പഠിപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ എല്ലാം ഡെലിവറൻസ് ഡെലിവറൻസ് എന്ത് പറഞ്ഞതിനും ഡെലിവറൻസ് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വിശ്വാസമുണ്ടെങ്കിൽ ഒരു പിശാചി നമ്മുടെ അടുത്ത് അടുക്കില്ല, അടുക്കില്ല, നമ്മുടെ അടുത്ത് വരില്ല. അതാണ് പിശാചിൻ്റെ ശക്തി, അനന്തമല്ല. അതാണ്ടോ CCC 395 കണ്ടോ? ഇതാരെങ്കിലും പറയണത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? CCC 395. ഏതെങ്കിലും ഒരു ഭൂതോച്ചാടകനോ വചന പ്രഘോഷകരോ ആരെങ്കിലും ഇത് കോട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? പിശാചിൻ്റെ ശക്തി അനന്തമല്ല, അവനൊരു സൃഷ്ടി മാത്രമാണ്. പിശാച് ഒരു മാലാഖയിൽ നിന്നുണ്ടായതാണ്. ദൈവം സൃഷ്ടാവ് എന്നുള്ള നിലയ്ക്ക് അനന്തശക്തനായ ദൈവം നമ്മിൽ വസിക്കണോ? പിശാച് ഒരു സൃഷ്ടി മാത്രമാണ്. എന്നിട്ട് നമ്മൾ ആ പിശാചിനെ പേടിച്ച് ആ പിശാചിൻ്റെ പുറകെ അടക്കണം. അപ്പോൾ ഇതൊക്കെയാണ് പ്രബോധനം ഉണ്ടെങ്കിൽ നമുക്കുണ്ടാവുന്ന ഗുണം. ഈ പ്രബോധനം ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ എനിക്ക് കിട്ടിയ വലിയൊരു ഉൾക്കാഴ്ചയാണ് പിശാച് മാലാഖമാരിൽ നിന്നുണ്ടായതാണ്. പിശാചിനെ ദൈവം ഉണ്ടാക്കിയതല്ല, മാലാഖമാരുടെ അധപ്പതനത്തിൽ നിന്നാണ് പിശാചുണ്ടായത്. മാലാഖമാര് തന്നെ ദൈവത്തിൻ്റെ സൃഷ്ടിയായിരുന്നു. സ്നേഹമുള്ളവരെ, അപ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണമെങ്കിൽ ഇതാ ഒരു വചനം വരുന്നു, ഇപ്പോൾ ഒരടയാളം വരും. ഇതാ വചനം വരുന്നു, മർക്കോസ് 9:23. മർക്കോസ് 9:23 പറയണത് എന്താ? വിശ്വസിക്കുന്നവർക്ക് എല്ലാം സാധ്യമാണ്. കണ്ടോ, അതാണ് ഏറ്റവും എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം. വിശ്വസിക്കുന്നവർക്ക് എല്ലാം സാധ്യമാണ്. ഇപ്പോൾ ഇത് നിങ്ങൾ വിശ്വസിക്കൂ. ഇതാ ഈ പ്രബോധനത്തിൽ പിശാചുണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നവൻ പുറത്തുള്ളവനേക്കാൾ ശക്തനാണ്
എന്നുള്ള ആ വിശ്വാസത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. ഇതാ ഒരടയാളം തരുന്നു. ഇടത്തെ കണ്ണിലൂടെ എപ്പോഴും വെള്ളം വരണം. അത് ഇപ്പോൾ സൗഖ്യമായിരിക്കണം. ഒരടയാളമാണത് ഈ പ്രബോധനത്തിന്. നിന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ്. ലോകത്തിലുള്ളവൻ പിശാചാണ്. നമ്മിലുള്ളത് ത്രിത്വൈക ദൈവമാണ്, പരിശുദ്ധാത്മാവാണ്, സർവശക്തനാണ് എന്ന് വിശ്വസിച്ചേ. എന്നിൽ ക്രിസ്തു, നിന്നിൽ ക്രിസ്തു, എല്ലാവരിലും ക്രിസ്തു. എന്നിൽ ക്രിസ്തു, നിന്നിൽ ക്രിസ്തു, എല്ലാവരിലും ക്രിസ്തു. എല്ലാ ജാതി മതസ്ഥരിലും യേശു ക്രിസ്തു വാഴുന്നു. അതാണ് ദൈവരാജ്യം. വരുവിൻ, നമുക്ക് നന്ദി പറയാം. ഇപ്പോൾ ഈ പറഞ്ഞ അടയാളം കിട്ടിയവരെ എനിക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ 0091944719603. അതുപോലെ ഈ പിശാചിന് ഒരുപാട് പ്രാമുഖ്യം കൊടുക്കാതെ നമ്മിൽ വസിക്കുന്ന ത്രിത്വൈക ദൈവത്തിന് കൂടുതൽ ബോധ്യത്തിലേക്ക് വരിക, ആ ത്രിത്വത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ ബോധ്യത്തിലേക്ക് വരിക, അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. അതാണ് പറയുന്നത് മർക്കോസ് 9:21. വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കുന്നു. എന്ത് പറയണേ, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. വരുവിൻ, നമുക്ക് ഇവിടെ നിർത്താം. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിന് പ്രാക്ടിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇതിൽ നിന്ന് പഠിച്ചു. നമ്മളെങ്ങനെ വേണം ജീവിക്കാൻ, എങ്ങനെ വേണം വിശ്വസിക്കാൻ, എന്താണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, അതാണ് ഇത് മാർപ്പാപ്പയുടെ പ്രബോധനമാണ്. നമ്മുടെ സഭകൾ അവയുടെ പാരമ്പര്യങ്ങളാകുന്ന ഭണ്ഡാകാരങ്ങളിൽ സൂക്ഷിക്കുന്ന അപരിമേയമായ സമ്പത്തിനെ വാക്കിലും പ്രവൃത്തിയിലും ഇന്ന് കാണിച്ചു കൊടുക്കുവാൻ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നു. യെസ്, നമ്മളോരോരുത്തരും. അതാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത് നിങ്ങളെ. ഒരു സഹോദരി, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നിങ്ങൾ ആർക്കെങ്കിലും സമാധാനം, സന്തോഷവും, കുടുംബത്തിലുള്ളവർ രണ്ടു മൂന്ന് പേര് എനിക്ക് സന്ദേശങ്ങൾ അയച്ചു കേട്ടോ. അവരുടെ കുടുംബത്തിൽ പ്രത്യേകിച്ച് ഈ കാറ്റക്കിസം പഠിച്ച് തുടങ്ങിയ പിന്നെ ഭയങ്കര സന്തോഷവും സമാധാനമാണ്. അങ്ങനെ പറഞ്ഞേക്കുന്ന ഒരു സാക്ഷിയുണ്ട്. കാരണം നമ്മളുടെ വിശ്വാസം ശക്തമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് എന്താ നഷ്ടപ്പെടാനുള്ളത്. വരുവിൻ, നമുക്ക് പ്രാർത്ഥിക്കാം. എന്നിൽ ക്രിസ്തു, നിന്നിൽ ക്രിസ്തു, എല്ലാവരിലും ക്രിസ്തു. എന്നിൽ ക്രിസ്തു, നിന്നിൽ ക്രിസ്തു, എല്ലാവരിലും ക്രിസ്തു. എല്ലാ ജാതി മതസ്ഥരിലും യേശു ക്രിസ്തു വാഴുന്നു. അതാണ് ദൈവരാജ്യം, അതാണ് സ്വർഗരാജ്യം. അമേൻ, അമേൻ, അമേൻ. എല്ലാവർക്കും നന്ദി. ഗോഡ് ബ്ലെസ് യു, ബ്ലെസ് യു.